മുഖ്യമന്ത്രി പിണറായി വിജയനോട് കടക്കുപുറത്ത് ഈ പദ്ധതിക്ക് ഞങ്ങൾ അനുമതി തരില്ല എന്ന് അറുത്തുമുറിച്ച് പറയുന്നതിന് പകരം അത് വിശദമായി തന്നെ പഠിച്ച് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് മറുപടി നൽകിവിട്ടത് മോശമായിപ്പോയി മോദിജി. കേരളത്തിലെ ബി ജെ പിക്കാർ ഈ കല്ല് പറിച്ചുകൊണ്ട് നടന്ന് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വളപ്പിലിടും എന്ന് പറയുന്നത് ഇനി പ്രധാനമന്ത്രിയുടെ വളപ്പിലിടുമെന്നുള്ള പ്രഖ്യാപനം നടത്താൻ സുരേന്ദ്രൻജിയും രാജേഷ്ജിയും തയ്യാറാകണം. കാരണം ഈ പദ്ധതിക്ക് ഞങ്ങളിനി അനുമതി നൽകില്ല എന്ന് ഉറപ്പോടുകൂടി പറയാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്ന് നാം തിരിച്ചറിയുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായാലും പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം ഇത്ര വിശദമായ രീതിയിൽ കള്ളം പറയുകയില്ലല്ലോ. സാധാരണയിലും കൂടുതൽ സമയമെടുത്ത് വിശദമായി തന്നെ ഈ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും റെയിൽവേ മന്ത്രിയെ വിളിച്ചു വരുത്തുകയും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനം പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്തു എന്ന് മുഖ്യമന്ത്രി പറയുകയും അതിനദ്ദേഹം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സുരേന്ദ്രൻജിയും രാജേഷ്ജിയും ആ കല്ല് ചുമന്നുകൊണ്ട് കിടക്കുന്ന തിരക്കിലായത് കാരണം ഒരുപക്ഷെ അത് കേട്ടുകാണില്ല. അതായത് സിൽവർ ലൈൻ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടുന്ന കാര്യത്തിൽ കേന്ദ്രത്തിന് ആശങ്കയൊന്നുമില്ല എന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധവും അവർ നിരന്തരമായി കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കണ്ട് സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെയും ഒക്കെ ഫലമായിട്ടുണ്ടായിരിക്കുന്ന ചില ആശയക്കുഴപ്പങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത് എന്നും പ്രധാനമന്ത്രിയുമായുള്ള ഈ കൂടിക്കാഴ്ചയോടുകൂടി ആ ആശയക്കുഴപ്പങ്ങൾ നീങ്ങുമെന്നുമുള്ള പ്രത്യാശ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകടിപ്പിക്കുമ്പോൾ ഇനി എന്തു പറഞ്ഞാണ് കേരളത്തിലെ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഈ പദ്ധതിക്കെതിരെ സമരകാഹളം മുഴക്കുന്നത്, കുറ്റിപ്പറിക്കാൻ നടക്കുന്നത്? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം ഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യൻ്റെയും ജീവിതോപാധിയും കിടപ്പാടവും ഇല്ലാതാക്കിക്കൊണ്ടാകില്ല ഈ പദ്ധതി നടപ്പിലാക്കുക എന്ന്. ഈ നാടിൻ്റെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു മുഖ്യമന്ത്രി ജനങ്ങൾക്ക് നൽകുന്ന ഈ ഉറപ്പിനേക്കാൾ അപ്പുറത്ത് എന്താണ് വേണ്ടത്? ഇപ്പോൾ ഗെയിലിൻ്റെ കാര്യത്തിലായാലും ദേശീയപാതാ സ്ഥലമെടുപ്പിൻ്റെ കാര്യത്തിലായാലും ഒക്കെ കൃത്യമായി ജനങ്ങൾക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കാനും അവരുടെ വീടുകൾ അവർക്ക് കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കുന്നതിനുള്ള നടപടികൾ ഉറപ്പാക്കാനുമൊക്കെ ശ്രമം നടത്തിയ ഒരു ഭരണാധികാരി തന്നെയാണ് ഈ കാര്യത്തിലും ഉറപ്പ് നൽകുന്നത്. നിങ്ങൾ ഭയക്കേണ്ടതില്ല, ഈ രാഷ്ട്രീയ പ്രചരണങ്ങളിൽ വശംവദരാകേണ്ടതില്ല എന്ന് ജനങ്ങളോട് പറയുന്നത്. അതിനപ്പുറം എന്തുറപ്പാണ് വേണ്ടത്? ഒരു ഭരണാധികാരി, അദ്ദേഹത്തിന് ഇനിയും 4 വർഷത്തോളം 4.5 വർഷത്തോളം ഭരിക്കാനുള്ളതാണ്. ആ ഭരണാധികാരിയാണ് നമ്മളോട് പറയുന്നത് അദ്ദേഹം നാളെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയല്ല. അദ്ദേഹത്തോട് ഉറപ്പായും ഈ ജനതയ്ക്ക് വാക്കുപാലിച്ചില്ലെങ്കിൽ അത് ചോദിക്കാം. അങ്ങനെയല്ലേ ഒരു ഭരണാധികാരി ആ നാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്? ആ ഉറപ്പിനേക്കാൾ അപ്പുറത്ത് ഈ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പറയുന്ന നുണകൾക്കാണോ നാം വില കൽപ്പിക്കേണ്ടത്? അങ്ങനെയെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറുത്തുമുറിച്ചു തന്നെ പിണറായി വിജയനോട് പറയാമായിരുന്നു, ഇല്ല ഞങ്ങൾക്ക് ഈ പദ്ധതിക്ക് അനുമതി നൽകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കേരളത്തിലെ ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കേന്ദ്രം ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ്, ഞങ്ങൾക്ക് നിങ്ങൾക്ക് പിന്തുണ നൽകാൻ സാധിക്കില്ല എന്ന് പറയാമായിരുന്നല്ലോ. അതെന്തുകൊണ്ട് പറഞ്ഞില്ല? അവിടെയാണ് ചോദ്യം. കേന്ദ്ര റെയിൽവേ മന്ത്രിയെ വിളിച്ചു വരുത്തി റെയിൽവേ മന്ത്രിക്കും അത് പ്രധാനമന്ത്രിയെ ധരിപ്പിച്ച് ആ ഒരു തീരുമാനം അവിടെ അവസാനിപ്പിക്കാമായിരുന്നല്ലോ. ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട, ജനങ്ങൾ ആശങ്കാകുലരായി കഴിയേണ്ടുന്ന സാഹചര്യം ഉണ്ടാകില്ല. ബി ജെ പിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും കല്ല് ചുമന്ന് തോട്ടിലും മന്ത്രിമാരുടെ വളപ്പിലുമൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി തൈലം വാങ്ങി പണം കളയേണ്ടുന്ന സാഹചര്യം ഉണ്ടാകില്ല. അത്തരത്തിൽ എല്ലാം കോംപ്ലിമെൻസ് ആക്കുന്നതിന് പറ്റിയ ഒരവസരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും റെയിൽവേ മന്ത്രിയുടെയും മുന്നിൽ ഉണ്ടായിരുന്നല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചെന്നിരിക്കുന്നു, ഇല്ല ഞങ്ങൾക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് പകരം ആ നടപടികളോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുകയും വേഗത്തിൽ അതിന് അനുമതി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ള ഒരു വിശ്വാസം മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയും ചെയ്യുന്നത് പിന്നെ എന്തിനാണ്?